ആദ്യമായിട്ടാണ് प्लीज सब्सक्राइब माय चैनल। प्यारे बच्चों, कैसे हैं सब? ठीक है ना? पिछली कक्षा में हमने तुकांत शब्द की वर्कशीट कार्य किया। കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 2017-2018 പാദവാർഷിക പരീക്ഷയിലെ തുകാന്ത് ശബ്ദവുമായി ബന്ധപ്പെട്ട വർക്ക്ഷീറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ ഇക്കായി 1 യൂണിറ്റ് 1-ൽ നിന്നും ബാരിഷ് കൈസേ മിലി എന്നുള്ള ചിത്രകഹാനിയാണ് പഠിക്കാൻ പോകുന്നത്. ബച്ചോ, ഈ ചിത്രകഹാനി ക്യാ ഹേ? എന്താണ് ചിത്രകഹാനി എന്ന് പറഞ്ഞാൽ? ചിത്രകഥ. അപ്പൊ നമുക്ക് കഥയിലോട്ട് പോകാം. तो शुरू करें. पाठ का नाम है बारिश कैसे मिली. बारिश, बारिश क्या है? മഴ. കൈസേ, എങ്ങനെ. മിലി, ലഭിച്ചു. ഇതാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. ठीक है बच्चों, अब हम शुरू करेंगे. നമുക്ക് തുടങ്ങാം. बारिश कैसे मिली. മഴ എങ്ങനെ ലഭിച്ചു. ആദ്യം നമ്മൾ ഇവിടെ ഒരു ചിത്രം കാണുന്നുണ്ട് അല്ലേ? बताइए बच्चों, इस चित्र में क्या क्या है? എന്തെല്ലാം ഉണ്ട് ഈ ചിത്രത്തിൽ? ഒന്ന് പറഞ്ഞേ. ഒരു കുരങ്ങനുണ്ട് അല്ലേ? കുരങ്ങനെ നമ്മൾ ബന്ദർ എന്നാണ് പറയുക. വേറെയോ? ഒരു കൊക്കുണ്ട് അല്ലേ? കൊക്കിന് ബഗുല എന്നാണ് പറയുക. और क्या क्या है? വേറെന്തെല്ലാം ഉണ്ട്? അവിടെ നമ്മൾ മരം കാണുന്നുണ്ട് അല്ലേ? മരത്തിൻ പേട് എന്നാണ് പറയുക. പേട്. പിന്നെയോ? അവിടെ കുന്നുകൾ കാണുന്നുണ്ട് അല്ലേ? കുന്നുകൾക്ക് പഹാഡ് എന്നാണ് പറയുക. പിന്നെയോ? ബന്ദർ ഔർ ബഗുല കഹാം ബൈഠേ ഹൈം. അവർ രണ്ടുപേര് എവിടെയാണ് ഇരിക്കുന്നത്? ഒരു കല്ലിന് മുകളിൽ അല്ലേ? കല്ലിന് നമ്മൾ പത്തർ എന്നാണ് പറയുക. പത്തർ. बताइए बच्चों, इस चित्र में क्या क्या है? बंदर, बगुला, पत्थर, पेड़ और पहाड़. ഇനി നമുക്ക് കഥയിലോട്ട് വരാം. बारिश कैसे मिली. भैया बहुत प्यास लगी है, क्या करें? पानी कहीं नहीं है, चलो बारिश को ढूंढे. ഈ ചിത്രകഥയിൽ നമ്മുടെ കൊക്ക് കുരങ്ങച്ചാരോട് പറയാണ് എന്ത്? ഭയ്യ ബഹുത് പ്യാസ് ലഹി ഹെ. ഭയ്യ സഹോദര, ബഹുത് വളരെ, പ്യാസ് ലഹി ഹെ ദാഹിക്കുന്നു, ക്യാ കരേ എന്ത് ചെയ്യും? അത് കേട്ടപ്പോൾ കുരങ്ങച്ചാര് പറഞ്ഞു, പാനി കഹി നഹി ഹെ. പാനി വെള്ളം, കഹി നഹി ഹെ എവിടെയുമില്ല. ചലോ ബാരിഷ് കോ ഢൂണ്ടെ. വരൂ, ബാരിഷ് കോ മഴയെ ഢൂണ്ടെ അന്വേഷിക്കാം. ബച്ചോ, ബഗുല ഔർ ബന്ദർ കഹാം ബൈഠേ ഹൈം. കൊക്കും കുരങ്ങനും എവിടെയാണ് ഇരിക്കുന്നത്? പത്തർ കെ ഊപ്പർ. പത്തർ എന്ന് വെച്ചാൽ കല്ല്, കല്ലിന് മുകളിൽ. ബഗുല ഔർ ബന്ദർ കിസേ ഢൂണ്ഡനെ നിക്കല. കൊക്കും കുരങ്ങനും ആരെയാണ് അന്വേഷിച്ചിറങ്ങിയത്? ബാരിഷ് കോ മഴയെ. ഇനി നമുക്ക് കഥയിലോട്ട് പോകാം. ബഗുല ഔർ ബന്ദറിനെ മിൽക്കർ ബാരിഷ് കോ ഢൂണ്ഡനെ നിക്കല. കൊക്കും കുരങ്ങച്ചാരും ഒരുമിച്ച് മഴയെ അന്വേഷിച്ചിറങ്ങി. പോകുന്ന വഴിയിൽ അവർ ഒരു പൂച്ചയെ കണ്ടുമുട്ടി. വേ ബില്ലി സേ മിലേ. വേ അവർ, ബില്ലി പൂച്ച, ബില്ലി സേ ബില്ലിയെ, മിലേ കണ്ടുമുട്ടി. ബന്ദറിനെ പൂച്ച കുരങ്ങച്ചാര് ചോദിച്ചു. എന്ത്? മ്യാഊജി ബാരിഷ് കഹാം മിലേഗി. മ്യാഊജി ബാരിഷ് മഴ, കഹാം മിലേഗി എവിടെയാണ് മിലേഗി ലഭിക്കുക? അപ്പൊ പൂച്ച അതിന് മറുപടി പറഞ്ഞു. എന്ത്? ബാരിഷ് മിലേഗി ബാദൽ കെ പാസ്. ബാരിഷ് മഴ, മിലേഗി ലഭിക്കും എവിടെ നിന്ന്? ബാദൽ കെ പാസ്. ബാദൽ മേഘത്തിന്റെ, കെ പാസ് അടുത്തു നിന്നും. बताइए बच्चों, बारिश किसके पास है? ആരുടെ അടുത്താണ് മഴയുള്ളത്?
ബാദൽ കെ പാസ് മേഘത്തിന്റെ അടുത്ത്. അങ്ങനെ അവർ 3 പേരും മേഘത്തെ അന്വേഷിച്ചിറങ്ങി. ആരെല്ലാമാണ്? ബില്ലി, ബന്ദ് और ബഗുല. നടന്ന് അവർ ആരുടെ അടുത്തേക്കാണ് എത്തിയത്? ചൽത്തെ ചൽത്തെ വേ ബക്കരി കെ പാസ് പഹുഞ്ചേ. ചൽത്തെ ചൽത്തെ നടന്ന് അവർ ബക്കരി കോൻ ഹേ? ആട്. ബക്കരി കെ പാസ് പഹുഞ്ചേ. ആടിന്റെ അടുത്ത് എത്തിച്ചേർന്നു. ബഗുലാനെ പൂച്ച. കൊക്ക് ചോദിച്ചു. എന്ത്? ബഹൻജി കഹി ബാദൽ കോ ദേഖാ ഹെ. ബഹൻജി സഹോദരി, കഹി എവിടെയെങ്കിലും, ബാദൽ കോ മേഘത്തെ ദേഖാ ഹെ കണ്ടുവോ? അപ്പോ ബക്കരി ഇതിന് മറുപടി പറഞ്ഞു. എന്ത്? ആം വഹ് തോ ബൂട്ടെ ബബുൽ മേ ഫസാ ഹെ. ആ കണ്ടു. വഹ് തോ അത്, ബൂട്ടെ വയസ്സായ, ബബുൽ ഔഷധ വൃക്ഷത്തിൽ, ഫസാഹെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ബച്ചോ ബാദൽ കഹാ ഫസ് ഗയാ ഹെ. എവിടെയാണ് മേഘം കുടുങ്ങി കിടക്കുന്നത്? ബൂടെ ബബുൽ മേ വയസ്സായ ഔഷധ വൃക്ഷത്തിൽ. അങ്ങനെ അവർ 4 പേരും ഔഷധ വൃക്ഷത്തെ അന്വേഷിച്ചിറങ്ങി. ആകെ ഉനോനെ ബൈൽ കോ ദേഖ. മുന്നോട്ട് പോയപ്പോൾ ഉനോനെ അവർ ബൈൽ കോ ദേഖ. കിസ്കോ ദേഖ? ബൈൽ. ബൈൽ മീൻസ് കാള, ഓക്സ്. കാളയെ ദേഖ കണ്ടു. ബന്ദറിനെ പൂച്ച. ദാദാജി ബൂഢാ ബബുൽ കഹാം രഹതാ ഹെ. ദാദാജി മുത്തശ്ശ, ബൂഢാ ബബുൽ വയസ്സായ ഔഷധ വൃക്ഷം, കഹാം എവിടെയാണ്, രഹതാ ഹെ എവിടെയാണ് ഉള്ളത്? അതിന് ദാദാജി എന്ത് മറുപടിയാണ് പറഞ്ഞത്? ഉദർ അവിടെ. ബാഡി കെ പാസ് ഫലവൃക്ഷ തോട്ടത്തിൽ. ബാഡി എന്ന് വെച്ചാൽ ഫലവൃക്ഷ തോട്ടം. ഉദർ അവിടെ. ബാഡി കെ പാസ് ഫലവൃക്ഷത്തിന്റെ അടുത്തുണ്ട്. अंत में वे बूटे बबुल के पास पहुंचा. अंत में അവസാനത്തിൽ, വേ അവർ, ബൂട്ടെ ബബുൽ കെ പാസ് വയസ്സായ, ബബുൽ ഔഷധ വൃക്ഷത്തിന്റെ, കെ പാസ് അടുത്ത്, പഹൂഞ്ചെ എത്തിച്ചേർന്നു. മുള്ളുകളിൽ കുടുങ്ങിക്കിടക്കുന്ന മേഘത്തെ കണ്ട് കുരങ്ങച്ചാരു പറഞ്ഞു, ബാപ്രേ ബേചാര കാണ്ടോ മേ ഫസാ ഹുവാ ഹെ. ബാപ്രേ ബേചാര പാവം, കാണ്ടോമേ മുള്ളുകളിൽ, ഫസാ ഹുവാ ഹെ ഫൻസ കുടുങ്ങി കിടക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് പറയണേ എന്ത്? ചലോ ബച്ചായേ വരൂ രക്ഷിക്കാം. എന്നിട്ടോ സബ്നെ മിൽക്കർ ബാദൽ കോ ബച്ചായ. സബ്നെ മിൽക്കർ എല്ലാവരും കൂടി ചേർന്ന് ബാദൽ കോ ബച്ചായ മേഘത്തെ രക്ഷിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? പാനി ബർസിനെ ലഗ. പാനി ജലം, ബർസിനെ വർഷിക്കാൻ, ലഗ തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി. അത് കണ്ട് എല്ലാവരും സന്തോഷത്താൽ സബ് നാച്ചിനെ ലഗെ എല്ലാവരും നാച്ചിനെ നൃത്തം ചെയ്യാൻ ലഗെ തുടങ്ങി. അത് കണ്ട് മഴയിൽ എല്ലാവരും നൃത്തം ചെയ്യാൻ തുടങ്ങി. കൂട്ടുകാർക്ക് എല്ലാവർക്കും ചിത്രകഥ ഇഷ്ടപ്പെട്ടില്ലേ? ഈ ചിത്രത്തിന്റെ താഴെയായി നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ബാദൽ കാंटों में फंसा हुआ है, इसका मतलब क्या होगा? ബാദൽ മേഘം, കാंटों में മുള്ളുകളിൽ, ഫസാ ഹുവാ ഹെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇസ്കാ മത്ലബ് ക്യാ ഹോഗ എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? എന്താണ്? നമ്മുടെ അന്തരീക്ഷ മലിനീകരണം, പര്യാവരൺ പ്രദൂഷൺ. എല്ലാവർക്കും ബാരിഷ് കൈസേ മിലി എന്നുള്ള ചിത്രകഥ മനസ്സിലായി എന്ന് കരുതുന്നു. ഹിന്ദിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി സരൽ ഹിന്ദി ലേണിംഗ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആയി തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. താങ്ക് യു.